കേരള കോൺഗ്രസ് കോട്ടയം ജില്ലാ മുൻ അധ്യക്ഷൻ സജി മഞ്ഞക്കടമ്പിൽ പുതിയ പാർട്ടി പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്നാണ് പേര്. പുതിയ പാർട്ടി NDAയുടെ ഭാഗമായി പ്രവർത്തിക്കും. കോട്ടയത്തെ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി പാർട്ടി പ്രഖ്യാപന വേദിയിൽ നേരിട്ടെത്തി. രാജിക്ക് പിന്നാലെ BJP അടക്കമുള്ള പാർട്ടികൾ സജി മഞ്ഞക്കടമ്പിലുമായി ചർച്ച നടത്തിയിരുന്നു. എന്നാൽ ഒരു പാർട്ടിയിലും അംഗമാകാൻ സജി തയ്യാറായില്ല. കേരള കോൺഗ്രസുകാരനായി നിലകൊള്ളാൻ തീരുമാനിച്ചതോടെയാണ് പുതിയ പാർട്ടി എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. തുടർന്ന് അനുയായികളെ വിളിച്ചുകൂട്ടി കോട്ടയത്ത് വെച്ച് പ്രഖ്യാപനം. ഒരു കേരള കോൺഗ്രസുകാരനായി ജനിച്ച എനിക്ക് കേരള കോൺഗ്രസുകാരനായി അല്ലെങ്കിൽ മരണം വരെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് പാർട്ടിക്ക് ഇവിടെ രൂപം കൊടുക്കുന്നത്. ഞാനിവിടെ ഞാൻ നിന്ന പാർട്ടിയിൽ നിന്ന് ഒരു നേതാവിനെയും ബലമായിട്ട് പിടിക്കാൻ ശ്രമിച്ചില്ല, ആരെയും പ്രലോഭിപ്പിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചില്ല. ഞാൻ എടുത്ത നിലപാടുകൾ ശരിയാണെങ്കിൽ എന്നോടൊപ്പം വരാനുള്ള ആഗ്രഹിക്കുന്ന ആളുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. പുതിയ പാർട്ടി രൂപീകരിച്ച സാഹചര്യത്തിൽ NDAയ്ക്കൊപ്പം ചേരാനാണ് തീരുമാനം. തെരഞ്ഞെടുപ്പിൽ തുഷാർ വെള്ളാപ്പള്ളിയെ പിന്തുണയ്ക്കും. പാർട്ടി പ്രഖ്യാപന വേദിയിൽ തുഷാർ നേരിട്ടെത്തുകയും ചെയ്തു. ഇന്ന് യഥാർത്ഥ കേരള കോൺഗ്രസ് എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ കൂടിയിരിക്കുന്നവരാണെന്നുള്ള സത്യാവസ്ഥ കോട്ടയത്തുള്ള മുഴുവൻ ആളുകൾ മനസ്സിലാക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ഈ രണ്ട് കേരള കോൺഗ്രസ് നമ്മൾ നിൽക്കുന്ന എടുത്ത് പരിശോധിച്ചാൽ അവരെന്തിനു വേണ്ടി ഇത് നിലനിന്നു? കോട്ടയത്തിന്റെ വികസനം, അതല്ലെങ്കിൽ കോട്ടയത്തിന് റബ്ബറുമില്ല, ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത്രയും വർഷങ്ങളായി കേരള കോൺഗ്രസുകൾ പ്രവർത്തനം നടത്തിയെങ്കിൽ അതിലൊരു തരത്തിലുള്ള പ്രോഗ്രസും ഇതുവരെ അവർക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. സജി മഞ്ഞക്കടമ്പിൽ തന്നെയാണ് പുതിയ പാർട്ടിയുടെ ചെയർമാൻ. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. സജിയെ LDF പാളയത്തിലെത്തിക്കാൻ ശ്രമങ്ങൾ നടന്നിരുന്നു. ജോസ് കെ മാണി വിഭാഗം മുന്നോട്ട് വെച്ച ഫോർമുല തൃപ്തികരമാകാതെ വന്നതോടെയാണ് NDAയ്ക്കൊപ്പം നിൽക്കാൻ സജി തീരുമാനിച്ചത്. അതേസമയം വിഷയത്തിൽ പ്രതികരണങ്ങൾക്കില്ലെന്ന് ജോസഫ് വിഭാഗം പറഞ്ഞു. ടോബി ജോൺസൺ, 24, കോട്ടയം.